ശ്രീ മഹാഗണപതേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം. ദശകം 62. ശ്രീഹരേ നമഃ. ശ്ലോകം 1. കദാചിത് ഗോപാലാൻ വിഹിതമഖ സംഭാര വിഭവാൻ നിരീക്ഷ്യത്വം ശൗരേ മഖവമദമുധ്വംസിതുമനാ വിജാനന്നപ്യേതാൻ വിനയമൃദു നന്ദാതി പശുപാനപൃച്ഛ കോവായം ജനക ഭവതാമുദ്യമ ഇതി. മലയാള പരിഭാഷ. ഒരിക്കൽ ഗോപന്മാർ മഖമതിനു യോജിച്ച വിഭവം വരുത്തും നേരത്താസുരപതിയുടെ ഗർവശമനം വരുത്താൻ നീയപ്പോൾ ജനക പശുവന്മാർ ഉടനെ അറിഞ്ഞും ചോദിച്ചു, ശ്രമമിവിടെ എന്തിന്നു ജനക. ശ്ലോകം 2. ബഭാഷേ നന്ദസ്ത്വാം സുതനനു വിധേയോ മഖവതോ മഖോ വർഷേ വർഷേ സുഖയതി സ വർഷേണ പൃഥിവീം നൃണാം വർഷായത്തം നിഖിലമുപജീവ്യം മഹിതലേ വിശേഷാദസ്മാകം തൃണസലിലജീവ്യാഹി പശവ. മലയാള പരിഭാഷ. പറഞ്ഞേവം നന്ദൻ സുത മഖവനായി യാഗമിതു നാം നടത്തും കൊല്ലത്തിൽ അതിലധിക തൃപ്തൻ മഴ തരും നരർ ജന്തു സസ്യത്തിനു മഴയതാൽ ജീവിതമഹോ പശുക്കൂട്ടത്തിനോ ജലവുമഥ പുല്ലും പ്രിയമഹോ. ശ്ലോകം 3. ഇതി ശ്രുത്വാ വാചം പിതുരൈ ഭവാനാഹ സരസം ധികേതന്നോ സത്യം മഖവജനിതാ വൃഷ്ടിനിധിയത് അദൃഷ്ടം ജീവാനാം സൃജതി ഖലു വൃഷ്ടിം സമുചിതാം മഹാരണ്യേ വൃക്ഷാഃ കിമിവ ബലിമിന്ദ്രായ ദദതേ. മലയാള പരിഭാഷ. ഭവാൻ കേട്ടിട്ടേവം ജനകനോട് ചൊല്ലി സരസമായി പൊഴിക്കുന്നു വർഷം മഖവനിധി ചൊന്നാൽ ശരിയതോ തരുന്നു വർഷത്തെ സമുചിതമതായി ജീവി സുഹൃതം മരം നൽകുന്നുണ്ടോ ബലി സുരപതിക്കീവനമതിൽ. ശ്ലോകം 4. ഇതം താവൽ സത്യം യദിഹ പശവോ നക്കുലധനം തദാ ജീവ്യായാസോ ബലിരചലഭർത്രേ സമുചിത സുരേഭ്യോപ്യുത്കൃഷ്ട നനുധരണിദേവാ ക്ഷിതിതലേ തതസ്തേപ്യാരാധ്യ ഇതി ജഗദിഥ ത്വം നിജജനാൻ. മലയാള പരിഭാഷ. നമുക്കും ഗോവൃന്ദം കുലധനമതേറ്റം ശരിയതാണ് അവയ്ക്കോ ജീവിക്കാൻ മലമതി കൊടുക്കാം ബലിഗിരിം. അഹോ ഭൂവിൽ ശ്രേഷ്ഠം സുരരിലധികം ഭൂസുരഗണം നമുക്കാരാധിക്കാം ഇവരെ ഇതി വാദിച്ചിതു ഭവാൻ. ശ്ലോകം 5. ഭവദ്വാചം ശ്രുത്വാ ബഹുമതി യുതാസ്തേപി പശുപാ ദ്വിജേന്ദ്രാനർച്ചന്തോ ബലിമദരുച്ചൈക്ഷിതിഭൃതേ വ്യധു പ്രാദക്ഷിണ്യം സുഭൃശമനമന്നാദരയുതാസ്ത്വമാദാ ശൈലാത്മാ ബലിമഖിലമാഭീരപുരത. മലയാള പരിഭാഷ. ഭവദ്വാക്യം കേട്ടിട്ടവരുടനെ ഏകി
ദ്വിജജനത്തിനായി പൂജാകർമ്മം ബലിയതു കൊടുത്തു ഗിരിവരം നമസ്കാരം ചെയ്തു ഗിരിവലമതും ചെയ്തു പശുപർ ഭവാൻ ശൈലാത്മാവായ അഖിലമതു ഭക്ഷിച്ചു വിരവിൽ. ശ്ലോകം 6. അവോചൈവം താൻ കിമിഹ വിതഥം മേ നിഗദിതം ഗിരീന്ദ്രോ നന്വേഷ സ്വബലിമുപഭുങ്ക്തേ സ്വപുഷാ അയം ഗോത്രോ ഗോത്രദ്വിഷ കുപിതേ രക്ഷിതുമലം സമസ്താനിത്യുക്ത്വാ ജഹൃഷുരഖിലാ ഗോകുലജുഷ. മലയാള പരിഭാഷ. ഭവാനോദി സത്യം വചനമിതു നോക്കൂ ഗിരിവരൻ സ്വയം മുന്നിൽ വന്നി ബലിയേഥ വാങ്ങുന്നിതിവിടെ. ഇനി പേടിക്കേണ്ട മലയിതു നമുക്കേകും അഭയം മകൻ കോപിച്ചാലും പശുപരഖിലം മോദഭരരായി. ശ്ലോകം 7. പരിപ്രീതായാതാ ഖലു ഭൗതുപേതാ വ്രജജുഷോ വ്രജം യാവത്താവൻ നിജമഖ വിഭംഗം ശമയൻ ഭവന്തം ജാനന്യപ്യധികരജസാക്രാന്ത ഹൃദയോ നസേഹേ ദേവേന്ദ്രസ്തതുപരചിതാത്മോന്നിതരവി. മലയാള പരിഭാഷ. തികച്ചും സംതൃപ്തർ വ്രജരുടെ ഭവാൻ ചെന്നു ഭവനം മുടക്കി യജ്ഞത്തെ പശുപരിധി ഇന്ദ്രനുമറിവായി തവ ആദേശാൽ വാഴും തവ ചരിതമെല്ലാം അറിയുമാ മകൻ കോപിച്ചേറ്റം രജസമതു കൂടിയിട്ടു ഹൃദയേ. ശ്ലോകം 8. മനുഷ്യത്വം യാതോ മധുപിതവി ദേവേഷ്വവിനയം വിധത്തെ ചേന്നഷ്ടസ്ത്രിദശ സദസാം ഗോപി മഹിമാ തതശ്ചധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതും സകിലമഖവാ ദുർമദനിധി. മലയാള പരിഭാഷ. ജനിച്ചേവം വിഷ്ണു മനുജവടിവാർന്നിട്ടമരരെ മതിക്കുന്നില്ലേതും സുരഗണമതിന്മേന്മ കുറയും നശിപ്പിക്കും ജ്ഞാനി പശുവിനുടെ ഐശ്വര്യമഖിലം നിനച്ചേവം ഗർവാൽ മഖപതിയുടൻ തൽശ്രമവുമായി. ശ്ലോകം 9. ത്വദാവാസം ഹന്തും പ്രളയജലദാനംബരഭുവി പ്രവിണ്വൻ ബിഭ്രാണ കുലിശമയമഭ്രേ ഭഗവന പ്രതസ്ഥേന്യൈരന്തർദഹനമരുതാദ്യൈർ വിഹസിതോ ഭവന്മായാ നൈവ ത്രിഭുവനപതേ മോഹയതികം. മലയാള പരിഭാഷ. വ്രജം മുക്കിത്തീർക്കാൻ പ്രളയജലമേറ്റിട്ടു ഗഗനേ ഗമിച്ചിന്ദ്രൻ വജ്രം കരമതിലെടുത്താനയുടെ മേൽ ചിരിച്ചന്യർ ദിക്പാലകരൻ അനിലൻ അഗ്നിപ്രമുഖരും ഭ്രമം നൽകും മായാ ഭുവനമതിലാർക്കും തവ വിഭോ. ശ്ലോകം 10. സുരേന്ദ്രക്രുദ്ധശ്ചേൽ ദ്വിജകരുണയാ ശൈലകൃപയാപ്യനാദങ്കോസ്മാകം നിയത ഇതി വിശ്വാസ്യ പശുപാൻ അഹോ കിന്നായാതോ ഗിരിഭിദതി സഞ്ചിന്യ നിവസൻ മരുദ്ഗേഹാധീശ പ്രണുതമുരവൈരിൻ മമ ഗദാൻ. മലയാള പരിഭാഷ. ഭവാനോദീ ഗോപാൻ ദ്വിജകരുണ ഗോവർദ്ധന കൃപ നമുക്കേകും രക്ഷ സുരപതി കയർത്താലും ഇവിടെ. വരാത്തെന്തേ ശർവൻ ഇനിയുമിതി ചിന്തിച്ചു ദിവസം കഴിച്ചു വാദേശ മുരഹരി തരൂ രോഗശമനം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.